إلى حضرة شيوخي ما بعوز برقلبها بندر أستاذ وريدي الفيسي بارنكار ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എൻ്റെ പേര് റുക്സാന. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു വ്ളോഗായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നൂറ അജ്മീർ വലുദ്ദി ഫൈസി ഉസ്താദിൻ്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഏകദേശം ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, വാഴക്കാട് വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതിന് പോവുകയാണ്. അപ്പോൾ അച്ചു മാത്രമേ കേട്ടോ കുട്ടികളെ കൊണ്ടുപോകണുള്ളൂ, വേറെ ആരും കൊണ്ടുപോകണില്ല. പിന്നെ ഷാലുവും ഇതും ഫിദും ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഏകദേശം മൈരിബിക്ക് ശേഷമാണ് തുടങ്ങുന്നത്. മൈരിബിന് മുന്നായിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം മൈരിബാൻ കൊടുത്തപ്പോഴേക്ക് കേട്ടോ വയക്കാട് എത്തി. വയക്കാട് സ്കൂൾ ഗ്രൗണ്ടിലാണ് വണ്ടി വെച്ചത്. ഈ സമയപ്പോഴേക്കാൻ അത്യാവശ്യം നന്നായിട്ട് വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഒരുപാട് ജനങ്ങളുണ്ട്. മൈരിബിസ്കരിച്ചതിന് ശേഷമാണ് ക്ലാസ് തുടങ്ങുന്നത്. പക്ഷേ ഈ സമയപ്പോഴേക്കന്നെ ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ നീതും ഷാലും ഫിദൊക്കെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോയി. ഞങ്ങളും പെണ്ണുങ്ങൾക്ക് സൗകര്യം ഒരുക്കിയെടുത്ത് നിസ്കരിച്ചു. അങ്ങനെ നിസ്കരിച്ചതിന് ശേഷമാണ് കേട്ടോ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ഇത് പള്ളിൻ്റെ റോഡാണ് ഈ പള്ളിൻ്റെ ഏകദേശം അടുത്ത് വെച്ചിട്ടുണ്ടേ കേട്ടോ പരിപാടി നടക്കുന്നത്. ഇത് പള്ളിപ്പറമ്പിൻ്റെ ഏകദേശം അടുത്ത് വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പരിപാടി നടക്കുന്ന സ്ഥലത്തെത്തിയ. ഇത് അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. ഈ സമയപ്പോഴേക്കന്നെ പരിപാടി തുടങ്ങിയിട്ടൊന്നുമില്ല, ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏകദേശം പള്ളിയിൽ നിന്നൊക്കെ നിസ്കരിച്ചതിന് ശേഷം ഉസ്താദ്മാർ ഇങ്ങോട്ടേക്ക് എത്തുള്ളൂ. ഇങ്ങനെ ഒരു വ്ളോഗ് ഇട്ടത് മതപരമായിട്ട് ഇട്ടതല്ല കേട്ടോ. കാരണം നമ്മളെ വ്യൂസ് എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും ഉണ്ടാവും. പക്ഷേ ഞങ്ങളിങ്ങനെ ഈ പരിപാടിക്ക് പോയപ്പോൾ ഇവിടുത്തെ ആളുകളൊക്കെ ഒരുപാട് ആൾക്കാരെ കണ്ടപ്പോൾ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തിട്ടതാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ നല്ലൊരു പരിപാടിയായിരുന്നു കേട്ടോ. എന്താ പറയുക, മുസ്ലിം സമുദായത്തിൽ അത്യാവശ്യം നല്ലൊരു പരിപാടിയായിരുന്നു. എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ കേൾക്കുന്നൊരു പരിപാടിയാണ് ഇപ്പോൾ ഇത് ലൈവായിട്ട്. അപ്പോൾ അതിങ്ങനെ ഇങ്ങനത്തെ ഒരു പരിപാടിയും കൂടി ആയപ്പോൾ ജസ്റ്റ് ഒന്ന് വ്ളോഗ് എടുത്തു എന്ന് മാത്രം. من أنفسكم عزيز عليه ما عنتم عليكم حريص بالمؤمنين رؤوف رحيم ഉസ്താദ് ഇപ്പോൾ സ്റ്റേജ് മുഖൊക്കെ എത്തിയണേ. പക്ഷേ അതിന് വീഡിയോ കറക്റ്റായിട്ട് ഫിദുവിന് കിട്ടിയില്ല. കാരണം ഫിദു അപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. നിധു ആണോ വീഡിയോ എടുത്തത്, ഫിദു വേറെ ആവശ്യത്തിന് പോയതായിരുന്നു. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടും കിട്ടിയിട്ടില്ല. അങ്ങനെ ആ ഉസ്താദ് സ്റ്റേജിക്കൊക്കെ എത്തിയിട്ടുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പള്ളി പരിസരത്ത് ഒരുമിച്ച് കൂടിയ മഹാപുരുഷാരവം മഹാസഹോദരി സഹോദരന്മാർ തിങ്ങിയിറങ്ങ പ്രൗഢമായ ഈ സംഗമം ആത്മീയ നിർവൃതിയിലേക്ക് നീങ്ങുകയാണ്. നൂറെ അജ്മീർ ആത്മീയ മജ്ലിസ് എന്ന പരിപാടിയിലൂടെ നിരവധി ആളുകളുടെ തീരാ പ്രശ്നങ്ങൾക്ക് പരിഹാരമേകിയ സങ്കടക്കൈകളിലകപ്പെട്ടവരെ സന്തോഷത്തിൻ്റെ സുന്ദര തീരത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയ പതിനായിരങ്ങളെ ആത്മീയതയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രഗത്ഭ പണ്ഡിതൻ ഉസ്താദ് വരുദ്ദീൻ ഫൈസി വാഴക്കാട് നൂറെ അജ്മീർ വാർഷിക പരിപാടിയിൽ ആമുഖ ഭാഷണം നടത്തി ആത്മീയ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. ഉസ്താദ് അവരുടെ സർവാദരങ്ങളോടെയും ക്ഷണിക്കുന്നു.
إلى حضرة شفيعنا وحبيبنا محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. رضي الله عنه മകനായ സയ്യിദ് ഫഖ്റുദ്ദീൻ സർവാർ ഷരീഫ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദറത്തിലേക്ക് അതുപോലെ തന്നെ അൽഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ സംഗമങ്ങൾ നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. ഇഹപര വിജയികളിൽ നമ്മയും ബന്ധപ്പെട്ടവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ബിറഹ്മതിക യാ റഹ്മർ റഹീമീൻ. പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ ഏകദേശം ഒരു മണി ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. ഞങ്ങൾ പോവുകയാണ് വണ്ടീൻ്റെ അടുത്തേക്ക്. നല്ല തിരക്കായിരുന്നു കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ഇറങ്ങിയപ്പോഴൊക്കെ നല്ലോണം ബുദ്ധിമുട്ടായി, കാരണം നന്നായിട്ട് ജനങ്ങളുണ്ടായിരുന്നു. വണ്ടീൻ്റെ അടുത്തൊക്കെ എത്താൻ ഒരുപാട് പ്രയാസപ്പെട്ടു. അതേപോലെ തന്നെ വണ്ടി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് പോകാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ ബ്ലോക്കിൽ നിന്നിട്ട് ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം ഒരു മണിയാണ് കേട്ടോ. ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് പുതിയ വീഡിയോ ആയിട്ട് കാണാം.